ഞാൻ എന്നും രാവിലെ ഫുട്ബോൾ കളിക്കലുണ്ട്. അപ്പോൾ ദിവസം കളിച്ചപ്പോൾ കാലിന് മുട്ട് ഭയങ്കര വേദന. അപ്പോൾ ആദ്യം കൂടി വന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ മുട്ട് കുത്താനും പറ്റില്ല, മുട്ട് അടക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. അതിപ്പോൾ ഭയങ്കര വേദന ഇതിൽ ഈ മുട്ടിൻ്റെ കാലം മടക്കുമ്പോഴും നിർത്തും പറഞ്ഞാൽ ഇങ്ങോട്ട് നിർത്തുമ്പോൾ ഇതിൽ വേദന. അതേപോലെ ഇത് എവിടെയും തട്ടിയാൽ ഈ സൈഡിൽ പെടുത്ത എവിടെയും തട്ടി കഴിഞ്ഞാൽ ഭയങ്കര വേദന. ഇപ്പോൾ തീരെ അളക്കാൻ പറ്റിയില്ല. അപ്പോൾ എവിടേക്ക് മാറി ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അവിടെ വരുമ്പോൾ കൂടി പോയി തൊടാൻ പോലും പറ്റിയില്ല. വന്നിട്ട് ഒക്കെ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെയൊന്നും ആയിരുന്നില്ല ആദ്യം.